ഹലോ, ഗാൽവിന ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളായി നമ്മൾ കണ്ടിട്ട്. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാനിന്ന് പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഫോൺ റെഡിയായി, ഇനി അങ്ങോട്ട് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ മീൻമുട്ട എങ്ങനെ റെഡിയാക്കാം, പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണാം, നമുക്കത് കാണാം. ഓക്കെ, നമുക്കിപ്പോൾ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയണത് അരിഞ്ഞു വെച്ച സവാള, ചെറുതായിട്ട് അരിഞ്ഞ മീൻമുട്ട, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്. നമ്മൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് മീൻമുട്ട തയ്യാറാക്കാൻ പോണത്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ഉപയോഗിക്കുക. പാൻ ചൂടായ ശേഷം അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇടേണ്ടത് സവാള. സവാള ഇടാം. അതിനുശേഷം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. പേസ്റ്റല്ല, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത്. നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി അതിനുശേഷം നമ്മൾ ഉപ്പിടാം. ഉപ്പ് ഒരുവിധം വഴന്ന് അപ്പോഴേക്കും തന്നെ നമ്മൾ മീൻമുട്ടയും കൂടി ഇട്ട് കൊടുക്കുക അതിനകത്തോട്ട്. അപ്പം മീൻമുട്ട നന്നായിട്ട് വേവും. കുറച്ച് ഉപ്പിട്ട് നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി മീൻമുട്ട കൂടെ, സാധാരണ കോഴിമുട്ട കൂടെ വേണം. അപ്പം അത് നമുക്ക് ഇതിട്ട് അടിച്ച് വെക്കാം കേട്ടോ. ഇത് ഞാൻ പറയാൻ വിട്ടുപോയി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചത്? ഇതിനകത്ത് മീൻമുട്ട, സവാള, വേപ്പില, വെളുത്തുള്ളി ഇഞ്ചി, പിന്നെ 3 മുട്ട യൂസ് ചെയ്യണത് നമുക്കിത്തിരി ക്വാണ്ടിറ്റി കിട്ടാനായിട്ടാണ് കേട്ടോ. മീൻമുട്ട ചിലപ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും തികയണം, എല്ലാവർക്കും സെർവ് ചെയ്യാൻ പറ്റണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുട്ട കൂടെ ആഡ് ചെയ്യുന്നു. പക്ഷേ നല്ല ടേസ്റ്റാണ്. പച്ചമുളക് യൂസ് ചെയ്യേണ്ടവർക്ക് പച്ചമുളക് യൂസ് ചെയ്യാം. ഞാൻ എരിവ് ഇവിടെ വേണ്ടാത്തതുകൊണ്ട് മാത്രമാണ് കാശ്മീരി ചില്ലി കുറച്ച് ഉപയോഗിച്ചത്. അടിപൊളി മീൻമുട്ട ഇവിടെ റെഡിയാണ്. ഇപ്പം ഞാൻ